നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും സിനിമ എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് ഏജന്റ് എന്ന് പറയുന്ന ടീസറിന്റെ റിവ്യൂ ഇടാൻ വേണ്ടിയാണെന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം. വളരെ വൈകി എത്തുന്ന ഒരു റിവ്യൂ ആണ്. മാത്രമല്ല കഴിഞ്ഞ 2 ദിവസമായിട്ട് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അത് വേറെ കുറച്ച് പേഴ്സണലായിട്ടുള്ള കുറച്ച് ആവശ്യങ്ങൾ ഉള്ളതുകൊണ്ടാണ്. ഒരുമാതിരിപ്പെട്ട ആളുകൾക്കെല്ലാം അതിൻ്റെ കാര്യം എന്തായിരിക്കും എന്നുള്ളതിനെ പറ്റി ഒരു ഏകദേശ ധാരണയുണ്ടാവും. എന്ത് തന്നെയായാലും ആ ഒരു കാരണം കൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാതിരുന്നത്. എന്ത് തന്നെയായാലും ആ ചിത്രത്തിൻ്റെ ടീസറിൻ്റെ റിവ്യൂമായിട്ടാണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ ഒരു റിവ്യൂവിൻ്റെ കാര്യം പറയേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെ ഇത് ഞാൻ ആ ടീസർ കണ്ടപ്പോൾ എനിക്ക് തോന്നിയ എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായം മാത്രമായിട്ട് ഇതിനെ വിലയിരുത്തുക. നിങ്ങൾക്ക് യോജിക്കാമെങ്കിൽ യോജിക്കുക, ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിമർശിക്കാവുന്നതാണ്. എന്ത് തന്നെയായാലും ആ ടീസർ കണ്ടു, ഒറ്റ നോട്ടത്തിൽ ഗംഭീരമെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതിനേക്കാൾ അപ്പുറമായിട്ട് എടുത്തു പറയേണ്ടത് മമ്മൂട്ടിയുടെ കഥാപാത്രത്തിന് എത്രത്തോളം ഡെപ്ത് ആ സിനിമയിൽ കിട്ടുമെന്നുള്ള ഒരു ഡൗട്ട് ആദ്യമേ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മമ്മൂട്ടി ആയതുകൊണ്ട് തന്നെ മറ്റ് ഇപ്പോൾ മോഹൻലാലോ അല്ലെങ്കിൽ ബാക്കി ഏതെങ്കിലും മലയാളി താരങ്ങൾ മറ്റ് അന്യഭാഷ ചിത്രങ്ങളിൽ പോയി അഭിനയിക്കുന്ന സമയത്ത് അവർ അങ്ങനെ ഒരു സംഭവം, അതായത് തൻ്റെ ക്യാരക്ടർ കുറച്ച് മുന്നിൽ നിൽക്കണം എന്നുള്ളൊരു ചിന്തയോട് കൂടി ഒന്നല്ല പോയി അഭിനയിക്കുന്നത്. ഇപ്പോൾ മോഹൻലാലിൻ്റെ തന്നെ കാര്യമെടുക്കുക. അപ്പോൾ മമ്മൂട്ടിയുമായിട്ട് തട്ടിച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ കാണുന്നത് മോഹൻലാലിനെയാണല്ലോ. അപ്പോൾ മോഹൻലാലുമായിട്ട് തട്ടിച്ച് നോക്കുമ്പോൾ പോലും മോഹൻലാൽ അഭിനയിച്ച ഈ സഹതാരം എന്നുള്ള രീതിയിൽ അഭിനയിച്ച ഒരു സിനിമയിൽ പോലും അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഇപ്പോൾ ഏറ്റവും എടുത്തു പറയേണ്ട സൂര്യയുടെ പടത്തിലൊക്കെ എന്തിനാണ് അദ്ദേഹം പോയി അഭിനയിച്ചതെന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. അത്രയും ചെറിയ റോള്, അത്രയും ഒരു ഡെപ്തും ഇല്ലാത്തൊരു റോള്. അപ്പോൾ അതിനകത്തൊക്കെ കൊണ്ടുപോയി തല വെച്ചത് എന്തിനാണെന്നുള്ള കാര്യം അറിയില്ല. അദ്ദേഹത്തിന് കിട്ടിയ സഹതാര റോളുകളിൽ അല്പം മെച്ചപ്പെട്ടു നിന്നത് ജില്ലയിലെ കഥാപാത്രം നല്ല ഒരു പവർഫുൾ ആയിട്ടുള്ള കഥാപാത്രമായിരുന്നു. അതുപോലെ തന്നെ മറ്റേ ജനതാ ഗ്യാരേജിലെ കഥാപാത്രം അത് ഓക്കെ, അതൊരു പക്ക മാസ് കഥാപാത്രമായിരുന്നു. വേറെ ഒരു സിനിമകളിലും തന്നെ ഈ മോഹൻലാലിൻ്റെ കഥാപാത്രങ്ങൾ അത്ര വന്നിട്ടില്ല എന്നുള്ളത് അദ്ദേഹം എന്താ പറയുക, ഇവിടെ ട്രോള് ചെയ്യുന്ന പിള്ളേർ പോലും പറയുന്ന ഒരു സംഭവമാണ്. ആര് വിളിച്ചാലും പോയി അഭിനയിക്കും, കാശ് കിട്ടിയാൽ മതി എന്നുള്ള പറയുന്ന ഒരു കാറ്റഗറിയിലാണ് അദ്ദേഹത്തെ ഫാൻസുകാർ അല്ലാത്ത ആളുകൾ കരുതുന്നത്. അപ്പോൾ മമ്മൂട്ടി ഇതുവരെ നായകനല്ലാതെ മറ്റു ഭാഷകളിൽ അഭിനയിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സിനിമയിൽ നായകനല്ലാതെ അഭിനയിക്കുമ്പോൾ വെറും കാശ് കണ്ടിട്ടാണോ അഭിനയിക്കുന്നത് എന്നുള്ളൊരു തോന്നൽ ആദ്യമേ തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ അതല്ല എന്നുള്ളൊരു സാധനം ഈ ടീസർ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ചിത്രത്തിന്റെ ടീസർ തുടങ്ങുന്നത് തന്നെ മമ്മൂട്ടിയെ വെച്ചിട്ടാണ്. മാത്രമല്ല മമ്മൂട്ടിയുടെ ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. ഒരു ഇൻട്രൊഡക്ഷന് വേണ്ടി മാത്രം ഹംഗറിയിലൊക്കെ പോയിട്ട്, മമ്മൂട്ടിയുടെ ഇൻട്രൊഡക്ഷന് വേണ്ടി മാത്രം ഹംഗറിയിലൊക്കെ പോയിട്ട് വലിയ കാശൊക്കെ മുടക്കി വലിയ കാര്യങ്ങളൊക്കെ ചെയ്ത ടീമാണ്. മാത്രമല്ല മമ്മൂട്ടിയെ അവിടെ വച്ചിട്ട് സൂപ്പർ സ്റ്റാർ എന്ന് വിളിച്ച ടീമാണ്. അതുപോലെ തന്നെ സൂപ്പർ സ്റ്റാർ എന്നല്ല, മെഗാസ്റ്റാർ എന്ന് വിളിച്ചാണ്. അതായത് കാരണം അവിടെ ഒരു മെഗാസ്റ്റാർ ഉണ്ട്, ആദ്യമേ തൊട്ട് അവിടെ ഒരു മെഗാസ്റ്റാർ ഉണ്ട്. മാത്രവുമല്ല ആ കൂട്ടത്തിൽ മമ്മൂട്ടിയുടെ പേര് മെഗാസ്റ്റാർ മമ്മൂട്ടി എന്ന് അവർ വിളിക്കാൻ കാണിച്ച മനസ്സ്, അതുപോലെ തന്നെ ബാക്കി കുറേ കാര്യങ്ങൾ ഇപ്പോൾ ഈ ചിത്രവുമായി ബന്ധപ്പെട്ട് വരുന്ന സമയത്ത് അതിൻ്റെ സംവിധായകൻ മമ്മൂട്ടിയെ കുറിച്ചിട്ട പോസ്റ്റുകൾ, മമ്മൂട്ടിയുടെ ഫോട്ടോ പങ്കുവച്ചിട്ടിട്ട പോസ്റ്റുകൾ എല്ലാം തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, വലിയ തരംഗങ്ങളായി മാറിയതാണ്. അപ്പോൾ തന്നെ ഒരു സാധ്യത ഉണ്ടായിരുന്നു മമ്മൂട്ടിയുടെ റോള് ഗംഭീരമായിരിക്കും എന്നുള്ളത്. ഈ ടീസറിലൂടെ തന്നെ അത് ഉറപ്പിക്കുകയും ചെയ്തു. ഗംഭീരമായിട്ടുള്ള റോളായിരിക്കും എന്നുള്ളൊരു കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. വളരെ പവർഫുൾ ആയിട്ടുള്ള റോളായിരിക്കും എന്നുള്ളൊരു കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അത്ര ഗംഭീരമായിട്ട് തന്നെയാണ് ആ ടീസറിൽ പോലും അവർ മമ്മൂട്ടിയെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് മമ്മൂട്ടിയും ഏജന്റും തമ്മിലുള്ള ബന്ധമാണ് പറഞ്ഞത്. ഇനി ഏജന്റ് എന്ന് പറയുന്ന സിനിമയുടെ കാര്യത്തെപ്പറ്റി വരുന്ന സമയത്ത് എനിക്ക് അത്ര തൃപ്തികരമായിട്ടുള്ള ഒരു സംഭവമായിട്ട് എനിക്ക് തോന്നിയില്ല. അതെൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള അഭിപ്രായമാണ്. ഏജന്റ് എന്ന് പറയുന്ന ടീസറിലെ മമ്മൂട്ടിയുടെ ഭാഗങ്ങൾ ഓക്കെ, ഒരു സിനിമാറ്റിക് മൂഡിൽ നമുക്ക് ഓക്കെ ആയിട്ട് തോന്നും. പക്ഷേ അഖിൽ അക്കിനേനിയുടെ രംഗങ്ങൾ കാണിക്കുന്ന സമയത്ത് ഒരു സ്വാഭാവികത തോന്നുന്നില്ല എന്നുള്ളതാണ് പറയാനുള്ളത്. ആ തോക്ക് വെച്ച് വളരെ ചെറിയ ഒരു സംഭവമാണെങ്കിൽ പോലും ആ തോക്ക് വെച്ചിട്ട് വെടിവെക്കുന്ന സമയത്തൊക്കെ 1, 2, 3 എന്നും പറഞ്ഞിട്ട് വില്ലന്മാർ തോക്കും പിടിച്ച് വെറുതെ നിരന്ന് നിൽക്കുകയാണ്. അവിടെ വന്നിട്ട് ഇവൻ ഷോ കാണിച്ചിട്ട് വെടിവെക്കുന്നത് കണ്ടിട്ട് എനിക്ക് അത്രയും കൂടെ ഒരു മൂഡ് തോന്നുന്നില്ല. വലിയ ഒരു മാസ് കാണിക്കാൻ വേണ്ടിയാണ് ഇവർ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ അത് ചീറ്റിപ്പോയിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇനി അതല്ല, അതൊരു ടീസറിന് വേണ്ടിയോ അല്ലെങ്കിൽ ട്രെയിലറിന് വേണ്ടിയോ എക്സ്ട്രാ ഷൂട്ട് ചെയ്ത സാധനമാണെന്നുണ്ടെങ്കിൽ ഓക്കെ, ഗംഭീരം എന്നേ പറയാനുള്ളൂ. പക്ഷെ അത് ഇതേ സംഭവം തന്നെ സിനിമയിൽ വരികയാണെങ്കിൽ അത് ഉൾക്കൊള്ളാൻ എനിക്ക് പറ്റത്തില്ല. കാരണം വലിയ അധോലോകത്തിൻ്റെ സിനിമ പറയുന്ന, ഏജന്റിൻ്റെ സിനിമ പറയുന്ന വലിയ മാസ് സംഭവങ്ങളൊക്കെ ഉൾപ്പെടുന്ന സിനിമയിൽ കാണിക്കാൻ പോകുന്ന മാസ് ഇതുപോലെയാണ് എന്നുണ്ടെങ്കിൽ, കാരണം ഒരു ഏജന്റ് ആകുമ്പോൾ എന്തായാലും അത് ഒരു റോ ഏജന്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വലിയ വലിയ സെറ്റപ്പിലുള്ള ഏജന്റുമാരായിരിക്കും. അപ്പോൾ
എതിരെ നിൽക്കുന്നവൻ വെറും പൊട്ടനായിരിക്കില്ല. എതിരെ നിൽക്കുന്നവൻ വേറെ ഏതെങ്കിലും രാജ്യത്തിൻ്റെ ഇതേപോലുള്ള ഏജന്റുമാരോ അല്ലെങ്കിൽ അതുപോലെയുള്ള ആൾക്കാരോ ആയിരിക്കും. അപ്പോൾ അതുപോലെയുള്ള വലിയ സംഘടനകളുമായിട്ട് ഏറ്റുമുട്ടുമ്പോൾ അവന്മാരൊക്കെ തോക്കൊക്കെ വെറുതെ കൈ പിടിച്ചിട്ട് ഇങ്ങനെ നിരന്ന് നിൽക്കുക എന്ന് പറയുന്ന ഒരു സംഭവം, അത് എന്നെ വെടിവെച്ചില്ലോ ചേട്ടാ എന്ന് ചോദിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു ഫീലാണ് എനിക്ക് ആ ടീസർ കണ്ടപ്പോൾ തോന്നിയത്. മമ്മൂട്ടിയുടെ കഥാപാത്രത്തെ പറ്റിയല്ല പറയുന്നത്, അക്കിനേനിയുടെ കഥാപാത്രത്തെ പറ്റിയാണ് പറയുന്നത്. ഒരു സിമ്പിൾ ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ലാസ്റ്റ് ഇറങ്ങിയ വിജയുടെ പടം നമുക്ക് എല്ലാവർക്കും പറയാം, ഓൾ കേരള വലിയ കാര്യമായിട്ട് ആഘോഷിച്ച സിനിമയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ലോകം മൊത്തം അത് വലിയ കാര്യമായിട്ട് ആഘോഷിച്ചു ട്രോളുകൾ കൊണ്ട്. അപ്പോൾ എന്ത് തന്നെയായാലും ആ സിനിമയിൽ കാണിക്കുന്ന ഒരു രംഗമുണ്ട്, ഏത് പാകിസ്ഥാനിൽ നിന്ന് തീവ്രവാദികൾ ഇവിടെ കേരളത്തിൽ വന്ന് തമിഴ്നാട്ടിൽ വന്നിട്ട് അവിടുത്തെ ഒരു മാൾ ആക്രമിക്കുന്നു എന്ന് പറയുന്നത് തന്നെ അസ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം അവർക്ക് ആക്രമിക്കണമെങ്കിൽ വേറെ ഇഷ്ടംപോലെ മാളുകൾ ബോംബെയിലും ഡൽഹിയിലൊക്കെ കിടപ്പുണ്ട്, അവിടെ ആകുമ്പോൾ കുറച്ചും കൂടി ലോകശ്രദ്ധ കിട്ടുമായിരുന്നു. അതുപോട്ടെ, ഇപ്പോൾ ഈ വന്ന തീവ്രവാദികൾ അതിനകത്ത് തന്നെ ഏറ്റവും രസകരമായിട്ട് തോന്നിയത് നമ്മുടെ ഇദ്ദേഹത്തിൻ്റെ കഥാപാത്രമാണ്. ഏത് ഒരു ഇന്ത്യൻ ആർമിക്കാരൻ വന്നിട്ട് ഒരു തീവ്രവാദിയായിട്ട് ഒരു 10 മിനിറ്റ് ഒന്നുമില്ല 2 ഡയലോഗ് അടിച്ചു കഴിഞ്ഞപ്പോഴേക്കും പാകിസ്ഥാനി തീവ്രവാദി ആയുധം വെച്ച് കീഴടങ്ങി, സാറേ ഇനി സാറ് പറയുന്നത് ഞാൻ ചെയ്യുള്ളൂ എന്ന് പറയുന്ന ആ ഒരു രംഗത്തിലേക്കൊക്കെ വരുന്ന തീവ്രവാദികളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുപോലെയുള്ള ഒരു കാറ്റഗറിയിൽ പെട്ട തീവ്രവാദികളായിരിക്കും ഒരു പക്ഷേ ഏജന്റിലും വരുന്നത് എന്നാണ് എനിക്ക് കണ്ടപ്പോൾ തോന്നിയത്. പേഴ്സണലി എനിക്ക് ടീസറിൻ്റെ ആ ഒരു രംഗങ്ങളൊന്നും തന്നെ ഇഷ്ടപ്പെട്ടില്ല. അത് ഈ പറഞ്ഞ മാതിരി ടീസർ ഒരു കൊഴുപ്പിക്കാൻ വേണ്ടി ടീസറിന് വേണ്ടി എടുത്ത മിക്ക പടങ്ങളിലും അങ്ങനെ കാണാറുണ്ട്. അതുപോലെ തന്നെ ഈ ടീസറിൻ്റെ തമ്പനയിൽ നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നോ, റാംബോ എന്ന് പറയുന്ന സിനിമയിലെ രംഗമാണ് ആ തോക്കും പിടിച്ചുകൊണ്ട് നിൽക്കുന്നത് കാണുമ്പോൾ എനിക്ക് ഒറ്റ നോട്ടത്തിൽ തോന്നിയത്. ഞാൻ ആദ്യം കരുതിയത് സിൽവസ്റ്റർ സ്റ്റലോണിൻ്റെ ബോഡിയിൽ ഇവൻ്റെ തല വച്ചേക്കണ മാതിരിയാണ് തോന്നിയത്. ആ ഗണ്ണും ആ പിടുത്തവും ആ നിപ്പും ഒക്കെ പഴയ റാംബോയാണോ മറ്റേ ഫസ്റ്റ് ബ്ലഡ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്ന സംഭവങ്ങൾ, അതിൻ്റെയൊക്കെ ആ ഒരു പോസ്റ്ററിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ നമ്മൾ സീനുകൾ കാണുമ്പോൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള സംഭവമാണ് അതിനകത്ത് കണ്ടത്. ഞാൻ മാത്രമല്ല ഈ സിനിമയെക്കുറിച്ച് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് നോക്കിക്കഴിഞ്ഞ സമയത്ത് എനിക്ക് കാണാൻ സാധിച്ച മറ്റേ ബോൺ സൂപ്രമസി, ബോൺ അൾട്ടിമേറ്റം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബോൺ സീരീസിൽ ഒരു 4-5 സിനിമകൾ ഇംഗ്ലീഷിൽ വന്നിട്ടുണ്ട്. എല്ലാം വലിയ ഹിറ്റുകളായിരുന്നു. ആ സിനിമയിൽ നിന്ന് ഇൻസ്പയർ ചെയ്തിട്ടാണ് ഈ സിനിമ വന്നിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അതും ഇതുപോലുള്ള ഒരു ഏജന്റിന്റെ പടമാണ്. പക്ഷെ ആ സിനിമ ഹിറ്റാവാനുള്ള കാരണം, അല്ലെങ്കിൽ ആ സിനിമ ലോകത്ത് ഇന്ന് ക്ലാസിക് എന്ന് പറയാൻ പറ്റില്ലെങ്കിൽ പോലും ഒരു ശ്രദ്ധിക്കപ്പെടുന്ന ഒരു ആക്ഷൻ സിനിമയായിട്ട് മാറി നിൽക്കാൻ കാരണം, ആ സിനിമ കണ്ടിട്ടുള്ളവർക്കറിയാം വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു മേക്കിംഗ് ശൈലിയാണ് ആ സിനിമയിൽ യൂസ് ചെയ്തിരിക്കുന്നത്. ആ സിനിമയ്ക്ക് മുമ്പോ അതിനുശേഷം പല സിനിമകളിലും വന്നെങ്കിലും ആ സിനിമയ്ക്ക് മുമ്പ് ഒരു സിനിമയിൽ പോലും ആ രീതിയിലുള്ള മേക്കിംഗ് ലോകം കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് മലയാള സിനിമയിൽ ഈ ഫോർട്ട് കൊച്ചി ബെൽറ്റ് എന്നൊക്കെ പറയുന്ന ഗ്യാങ്ങിൽപ്പെട്ട കുറച്ച് സിനിമകളിൽ പൂർണ്ണമായിട്ടും അതേ ശൈലിയിൽ ബോൺ സൂപ്രമസി ആ ശൈലിയിൽ സിനിമകൾ ആ മേക്കിങ്ങിലൂടെ ഇവിടെ പടങ്ങൾ പിടിക്കുന്നുണ്ട്. അപ്പോൾ ആ സിനിമകളുടെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറയുന്നത് ആ മേക്കിംഗ് തന്നെയായിരുന്നു. അല്ലാതെ അതിനകത്ത് കാണിച്ച സീനുകളോ കാര്യങ്ങളോ ഒന്നും കണ്ട് ആൾക്കാർ ഞെട്ടിയിട്ടുണ്ടാവില്ല. കാരണം അതിനകത്ത് വരുന്ന സസ്പെൻസ് നിറഞ്ഞ സിറ്റുവേഷൻസ് ഒക്കെ പറഞ്ഞ സാധനം മിഷൻ ഇമ്പോസിബിളിലൊക്കെ അതിൻ്റെയൊക്കെ 1000 മടങ്ങ് നമ്മൾ കണ്ടതാണ്. പക്ഷേ മേക്കിങ്ങിൽ വളരെ വ്യത്യസ്തമായിട്ട് നിന്ന സിനിമകളായിരുന്നു ഈ ബോൺ സീരീസിൽപ്പെട്ട സിനിമകൾ. അപ്പോൾ അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ഏജന്റ് എന്ന് പറഞ്ഞ പടം പിടിക്കുകയും ഇതുപോലെ വില്ലന്മാരൊക്കെ നിരന്ന് നിന്ന് വെടികൊള്ളാനായിട്ട് കാത്തു നിൽക്കുന്ന വില്ലന്മാരൊക്കെയുള്ള സിനിമയായിട്ട് വരികയാണ് എന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് അത് മാർക്കറ്റ് ചെയ്തെടുക്കുക അവർ, എങ്ങനെയാണ് അത് തിയേറ്ററിൽ പെർഫോം ചെയ്യാമെന്ന് മാത്രം എനിക്കറിയത്തില്ല. എന്ത് തന്നെയാലും മമ്മൂട്ടി മലയാളികളെ സംബന്ധിച്ച് ഈ സിനിമയ്ക്ക് വലിയ പ്രാധാന്യം കിട്ടുന്നുണ്ട്. കാരണം അത് മമ്മൂട്ടി ആ സിനിമയിൽ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. മാത്രമല്ല മാന്യമായിട്ടുള്ള റോള് തന്നെയാണ് അദ്ദേഹം അതിനകത്ത് കൈകാര്യം ചെയ്യുന്നതും. അപ്പോൾ ആ ഒരു സിനിമയ്ക്ക് കേരളത്തിൽ എന്ത് തന്നെയാലും വലിയ ഇനിഷ്യൽ നേടാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇതുപോലെയുള്ള ചവറ് സാധനമാണോ അത് വരുന്നത് എന്ന് മാത്രമേ കാണാനുള്ളൂ. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഇവിടെ ആര് വന്ന് അഭിനയിച്ചു എന്ന് പറഞ്ഞാലും കേരളത്തിൽ ഓടത്തില്ല എന്നുള്ളതും സത്യമാണ്. പക്ഷേ തെലുങ്കിൽ ഒരു പക്ഷേ സൂപ്പർ ഹിറ്റായിട്ട് മാറിയേക്കാം. എന്ന് തന്നെയാലും എന്നെ ടീസർ നിരാശപ്പെടുത്തി എന്നുള്ളത് സത്യമാണ്. അത് എത്ര പേര് ഈ നിരാശ പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. കാരണം മമ്മൂട്ടിയുടെ ടീസർ ആകുമ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രത്യേകിച്ച് ഇപ്പോൾ പ്രത്യേകിച്ച് ന്യൂസൊന്നും ഇല്ലാതിരിക്കുന്ന സമയത്ത് ഇത് ഭയങ്കര പൊക്കി പറഞ്ഞു വിട്ട് കഴിഞ്ഞാൽ വലിയ കാര്യമായിട്ട് ഓഡിയൻസ് വരും എന്നുള്ള കാര്യം എനിക്കും അറിയാവുന്ന കാര്യമാണ്. കാരണം ഞാനും ഈ ചാനലുമായിട്ട് നടക്കാനുണ്ട് കാലം കുറയല്ലോ. പക്ഷെ അങ്ങനെയല്ല, എന്നെ തൃപ്തിപ്പെടുത്തിയില്ല ടീസർ. പക്ഷെ മമ്മൂട്ടിയുടെ റോള് ഞാൻ പ്രതീക്ഷിച്ച ഇതിനേക്കാൾ വലിയ കാര്യമായിട്ട് തന്നെ സിനിമയിലുണ്ട്. അതായത് അദ്ദേഹം ചെറിയൊരു റോളിലല്ല വന്ന് അഭിനയിച്ചിരിക്കുന്നത്, നല്ലൊരു റോള് തന്നെയാണ്. എനിക്ക് തോന്നുന്നു മമ്മൂട്ടിയുടെ കഥാപാത്രമായിരിക്കും ആ സിനിമയിൽ ഏറ്റവും കൂടുതൽ എറിച്ച് നിൽക്കുക പടം മോശമാവുകയാണ് എന്നുണ്ടെങ്കിൽ. കാരണം അക്കിനേനി ആയിരിക്കുമല്ലോ ഈ പറഞ്ഞ ഷോയൊക്കെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എന്ത് തന്നെയായാലും കാത്തിരിക്കാം, സിനിമ ഇറങ്ങട്ടെ അല്ലെങ്കിൽ ട്രെയിലർ ഇറങ്ങട്ടെ. ഈ ടീസറിൽ കാണിച്ച രംഗങ്ങൾ ടീസറിൽ മാത്രം ഒതുങ്ങുന്നതാണെങ്കിൽ എനിക്ക് സന്തോഷം എന്ന് എനിക്ക് പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.